നമ്മൾ വാഴയില പൊള്ളിച്ചു കൊടുക്കും. പിന്നെ രണ്ട് റോസ്റ്റ് ആ നമ്മൾ സെമി ഗ്രേവി ആയിട്ട് അരിക്കും. മുല്ലപ്പന്തല് ഷാപ്പിന് മുമ്പ് വെച്ചിട്ടുണ്ട്. നമ്മള് തകർത്തൂടൊക്കെ ഞങ്ങള് മുല്ലപ്പന്തല് ഷാപ്പിന്റെ മുമ്പിൽ എത്തിയേക്കണ്ടാ. ഇത് കണ്ട ഇതാണ് ഇവിടുത്തെ മുല്ല. മുല്ല കറക്റ്റ് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ മാറയായിരുന്ന സ്ഥലത്താണ് എന്റെ വീട്. അപ്പൊ ഞങ്ങൾ സ്കൂളിൽ പോണ ഈ വഴിക്ക് നടന്നു പോണത്. 10 പോകുമ്പോ അന്ന് മുതലിരിക്കണ മുല്ലയാണ്. എന്റെ പ്രായമൊന്നുമല്ല, 10-70 വയസ്സിന് മേലെ ഉണ്ട്. ഈ കാണണ നമ്മുടെ മുല്ലപ്പന്തൽ മനസ്സിലായോ? വെറുതെ അല്ല മുല്ലപ്പന്തൽ ഷാപ്പെന്ന് പറയണത്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അതെ നമസ്കാരം. ജീവല വ്ളോഗിന്റെയും വല്ല വിശ്വസിന്റെയും വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ വന്നിരിക്കുന്നത് മുല്ലപ്പന്തൽ ഷാപ്പിലാണ്. അതെ. അപ്പൊ നമ്മള് ഇന്ന് കാണിക്കാൻ പോകുന്നത് മിക്കവരും കടലുള്ളത് മുല്ലപ്പന്തൽ വന്ന് ഫുഡ് കഴിക്കുന്നത് അല്ലേ? അതെ. കുറച്ച് കറിയും ചോറൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കുന്നു, ഫിഷൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കുന്നു. ആ വീഡിയോ ആണ് ഞങ്ങള് ഇതിന്റെ കിച്ചണിലേക്ക് ഒന്ന് പോയിട്ട് കിച്ചണിൽ എന്തൊക്കെയാണ് ഇതിന്റെ പിന്നാമ്പുറത്ത് കഷ്ടപ്പെടുന്ന കുറെ ആളുകൾ. അതെ. അവരെ നമുക്ക് കാണാം, ഉണ്ടാക്കുന്നത് കാണാം. അതെ. നമുക്ക് എല്ലാവരും കൂടി കാണാം. അതെ അതെ. എന്തുകൊണ്ടാളെത്തിയല്ലോ രാവിലെ വരാൻ ഒരു അരമണിക്കൂർ ലേറ്റായി പോയി. നമസ്കാരം. ഇതാണ് ചേട്ടൻ പറഞ്ഞ ചേട്ടന്റെ ചങ്ക് അല്ലേ? അതെ അതെ. ഞങ്ങടെ മെയിൻ ആൾക്കാരാണ്. അതെ അതെ. പിന്നെ സുഖം? സുഖം. അപ്പൊ ഇന്നൊരു ദിവസം മുല്ലപ്പന്തൽ തകർക്കാന്ന്. അതെ. നിങ്ങളൊരു ഇത്തിരി വൈകി പോയി, അല്ലെങ്കിൽ നമുക്ക് ചെയ്യണ്ട. ഇത് മുഴുവൻ വെട്ടിയിട്ടേക്കണ കരിമീന, ക്ലീൻ ചെയ്തിട്ടേക്കണ. നമുക്കിപ്പോ അല്ലേ നമ്മുടെ ഇവിടുന്ന് തന്നെ വരുന്ന കരിമീന, നമുക്ക് പുറത്തുനിന്ന് ഒരു നിങ്ങൾ രോജൻ ആണ് പുള്ളി നമ്മുടെ ഷാപ്പിലെ സീനിയർ പണിക്കാരനാണ്. പിന്നെ നമുക്കിപ്പോ ഓരോന്ന് പറയാന്നേ, ഇതൊക്കെ രാവിലെ തന്നെ ചെയ്ത് ചേച്ചിമാർക്ക് കൊടുത്താലാണ് നമുക്ക് ഇപ്പുറത്തേക്ക് കറികള് ആക്കി പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റുള്ളൂ. വാഴയില് പൊള്ളിച്ചു കൊടുക്കും, പിന്നെ ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കും, പിന്നെ മപ്പാസ് ആക്കി കൊടുക്കും, കരിമീൻ കറി ആക്കി കൊടുക്കും. അപ്പൊ ഈ 4 ഐറ്റമാണ് നമ്മളിവിടെ ചെയ്യണത്. പിന്നെ ആൾക്കാർ വരുന്നതിൽ ഇപ്പൊ പിള്ളേർക്ക് കൊടുക്കാനാണെങ്കിൽ എരിവ് കുറച്ച് ചെയ്ത് കൊടുക്കാറാ, അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും നമ്മൾ ചെയ്യണം. ഈ 4 ഐറ്റമാണ് നമ്മൾ മെയിൻ ആയിട്ട് ഏറ്റവും കൂടുതൽ നമുക്കിവിടെ പോണത് കരിമീൻ വാഴയില് പൊള്ളിച്ചാണ്. നമുക്ക് അടുത്ത വരാനായിട്ട് നമുക്ക് നോക്കണം. നമുക്ക് ചാണകം മേടിക്കാം. ചിക്കനില് താറാവാണ്, താറാവിപ്പോ നമ്മള് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കും. അതെ. ഇനിയിപ്പോ അതിന്റെ അരപ്പ് നമ്മള് റെഡി ആയി കഴിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് റെഡിയാക്കും. പിന്നെ ചെമ്മീനാണ്, തൊലിയായി കളഞ്ഞ് ക്ലീൻ ആക്കി വെച്ചേക്കാം. ചിക്കൻ, ചിക്കൻ ചിക്കൻ നമ്മള് കറിയാക്കിയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പിള്ളേരൊക്കെ വരുമ്പേ എരിവൊക്കെ കുറച്ച്, പിള്ളേർക്ക് ഇപ്പൊ കൂടുതലും താല്പര്യം ചിക്കനോടാണ്. അത് ലിവർ, പോത്തിന്റെ ലിവർ. അത് ഗ്രേവി റെഡി ആക്കി വെച്ചേക്കണം. അത് അതുപോലെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അറിയാം. അത് കാണാം നമുക്ക്. ഇതിപ്പോ മീൻ കറിയാണ്, മീൻ്റെ കഷ്ണം ഉണ്ടല്ലോ, കടൽ മീൻ്റെ കഷ്ണം കറിയാക്കിയിട്ട് നമ്മൾ ഓരോ പീസായിട്ട് കൊടുക്കണല്ലോ. ഒരു പീസ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അധികം ലഡു നല്ല എരിവും പുളിയൊക്കെ ചേർത്ത് റെഡിയായിക്കൊണ്ടിരിക്കണം. അത് കേരക്കേര. ഇത് നമ്മളൊരു താറാവേ ഒരു ടീമിന് വേണ്ടിട്ട് സ്പെഷ്യൽ ആയിട്ട് റെഡി ആക്കി കൊടുക്കുക. ആൾക്കാർ ഒരു താറാവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തു തരും. അപ്പൊ ഒരു ടീം ഇങ്ങനെ പറഞ്ഞേക്കുന്നോണ്ട് നമ്മളൊരു അപ്പൊ ഒരു ഫുൾ താറാവ് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് കണക്കുണ്ടാവും. അപ്പൊ നമ്മള് അത് ഒരു താറാവ് എടുത്ത് ലെവൽ ചെയ്തു. പിന്നെ ഇത് നമ്മുടെ മെയിൻ സാധനം, നമ്മളെ പണ്ട് വീട്ടിൽ നിന്ന് പടിഞ്ഞാറ് പിടിച്ചെന്ന് വെച്ചാൽ ഞണ്ട്. നമ്മള് സെമി ഗ്രേവി ആയിട്ടായിരിക്കും. നമ്മുടെയൊക്കെ കാലത്ത് നമ്മുടെ പടിഞ്ഞാറ് ഈ സാധനമൊക്കെ ഒരാൾക്കും വേണ്ടായിരുന്നു ആ സമയത്തൊക്കെ. നമ്മുടെ കമ്മട്ടിയാണ്ട് ഒക്കെ ഉണ്ടായിരുന്നില്ലേ, ഏറ്റവും ഇഷ്ടമുള്ള ഉണ്ടാവുക കമ്മട്ടിയാണ്ട്, തിക്ക് മാംസമൊക്കെ ആയിട്ട് ആ കാലം
അടിച്ചാ ബുദ്ധി ഞാൻ പറ്റില്ല. ഇനി സാധനത്തിലൊക്കെ സാപ്പുകളിലും ഇവരൊക്കെ നല്ല ഇത് വന്നപ്പോഴേ അതിനൊക്കെ നല്ല ഡിമാൻഡായി. പിന്നെ ഞണ്ടൊക്കെ കേറിപ്പോയല്ലോ ഇപ്പൊ നമുക്ക് നല്ല ഏട്ടൻ നമുക്ക് കഴിക്കാൻ കിട്ടുന്നു. ഇത് പോർക്ക് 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 ഒരു കയ്യിൽ വന്നു പോർക്ക് നമ്മൾ കരിമീൻ മാത്രമേ അങ്ങനെ മൂന്നാല് ഐറ്റം ഇട്ട് നമ്മൾ ചെയ്യണം. ആ വേറെ വേറെ നല്ല ചൂടും ചൂടും പുകയൊക്കെ ഇരിക്കും. ചൂടും അല്ല നമുക്ക് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പിടിക്കാം. ബീഫ് കറി ആയിരിക്കും അല്ലേ? ഇല്ല ബീഫ് ഫ്രൈ ആണ്. ഫ്രൈ ആണ്. ആ താറാവ് നമ്മൾ ഗ്രേവി ആയിരിക്കും. താറാവ് മാത്രം താറാവും ചിക്കനും ഗ്രേവിയാ. അപ്പൊ പിന്നെ ഇത് രണ്ടും നമ്മള് ഉടത്തിയും ഇത് ഫ്രൈ ആക്കി എടുക്കും. അതെ അതെ അതെ. ഇപ്പൊ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഞണ്ടിനെ പോലെ തന്നെ നമുക്ക് ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത നമ്മുടെ നാടൻ ഒക്കെ ഇരിക്കും. അതൊക്കെ നമുക്ക് ഇവിടുന്ന് ഇപ്പൊ ഈ വെമ്പനാട്ടുകായൽ നമ്മുടെ തൊട്ട് അടുത്താണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവിടുന്ന് ഈ സാധനം പിടിച്ച് അവര് ചൂടാക്കി അതിന്റെ മീറ്റ് ആക്കിയിട്ട് നമുക്ക് ഇവിടെ കൊടുക്കണം. അല്ല ഈ സാധനമൊക്കെ നമുക്ക് വേറെ എവിടെ പോയാലും ഇത്രയും ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ഇത്രയും പച്ചയായിട്ട് സാധനം നമുക്ക് കിട്ടില്ല. നമ്മുടെ ഈ വെമ്പനാട്ടുകായൽ കിടക്കണ മാവൊന്നുമില്ലല്ലോ. അത് എനിക്ക് കാണാല്ല. പിന്നെ ഇതില് നമ്മള് ചേർക്കണാണെങ്കിൽ ഒരു കളർ പൊടികളോ ഒന്നുമില്ല. ഈ സാധനം നമ്മുടെ ഒറിജിനൽ ഇടിമുളക ചതച്ച മുളക് അതിന് വേറെ കളറോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. നമുക്ക് കാണുമ്പോ തന്നെ അറിയാം.